മിശ്ര വിവാഹത്തെക്കുറിച്ചുള്ള വിവാദ പരാമർശത്തിൽ സമസ്ത യുവജന വിഭാഗം നേതാവ് നാസർ ഫൈസി കൂടത്തായിക്ക് മറുപടിയുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. മിശ്രവിവാഹം തടയാമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് സാധ്യമല്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. സിപിഐഎമ്മിന്റേത് ഇരട്ടത്താപ്പാണെന്ന് നാസർ ഫൈസി കൂടത്തായി പ്രതികരിച്ചു. മുസ്ലിം പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി മിശ്രവിവാഹം നടത്തുന്നതിന് CPM സഹായമുണ്ടെന്ന ആരോപണങ്ങൾക്കാണ് മുഖ്യമന്ത്രിയുടെ മറുപടി. മിശ്രവിവാഹം സമൂഹത്തിൽ എല്ലാ കാലത്തും നടക്കുന്നതാണ്. ഇത് തടഞ്ഞു കളയാമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് സാധ്യമല്ല. SFIയും DYFIയും മിശ്രവിവാഹ ബ്യൂറോയുമായി നടക്കുകയല്ല. ഈ മിശ്രവിവാഹ ബ്യൂറോ തുറക്കുകയല്ല SFIയും DYFIയും. അത് നമ്മുടെ നാട്ടിന്റെ ചെറുപ്പത്തിന്റെ ഭാഗമായി, നാടിന്റെ മാറ്റത്തിന്റെ ഭാഗമായി വരുന്ന കാര്യമാണ്. CPIM ഒരു ഭാഗത്ത് സമുദായത്തെ പ്രീണിപ്പിക്കുകയും മറുഭാഗത്ത് മതനിരാസത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നെന്ന് നാസർ ഫൈസി കുറ്റപ്പെടുത്തി. മിശ്രവിവാഹത്തിൽ സമസ്തയുടെ നിലപാടിൽ മാറ്റമില്ല. മുസ്ലിങ്ങളെ സഹായിക്കാനല്ല തന്റെ പ്രസ്താവന, കൃത്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ഒരു ഭാഗത്ത് മതവിശ്വാസികളെ പ്രീണിപ്പിക്കുമ്പോൾ മറുഭാഗത്ത് മതരഹിത സമൂഹത്തെയും ലിബറലിസത്തെയും മതനിരാസത്തെയും CPM പ്രീണിപ്പിക്കുന്നു, പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ ഇരട്ട സമീപനമാണ് CPM ഇക്കാര്യത്തിൽ സ്വീകരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. പുരോഗമന സമുദായത്തിന്റെ ഭാഗമാണ് മിശ്രവിവാഹങ്ങൾ എന്ന നിലപാടുകളെയും സമസ്ത യുവജന നേതാവ് പൂർണ്ണമായും തള്ളുകയാണ്. റിപ്പോർട്ടർ, കോഴിക്കോട്.